ലൈഫ് മിഷൻ ഇടപാടിൽ ആരോപണ വിധേയരുടെ കൂട്ടത്തിലുള്ള യൂണിടാക് എംഡി സന്തോഷ് ഈപ്പൻ സ്വപ്ന സുരേഷിന് യുഎഇ ദേശീയ ദിനത്തിൽ വരുന്ന അതിഥികൾക്ക് സമ്മാനിക്കുന്നതിനായി വാങ്ങിക്കൊടുത്ത 393,000 രൂപ വില വരുന്ന 6 ഐഫോണുകൾ അതിലൊരു ഐഫോൺ 256 ജിബിയുടേത് 1,80,000-ലധികം രൂപ വില വരും അത് കൊടുത്തത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സന്തോഷ് ഈപ്പൻ പറഞ്ഞു വയ്ക്കുമ്പോൾ ആയുധങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞ കുറേ ദിവസമായി മിണ്ടാതിരിക്കുകയായിരുന്ന ഇടതു പോരാളികൾക്ക് ഒരു വലിയ ഊർജം കിട്ടി രമേശ് ചെന്നിത്തല സ്വപ്ന സുരേഷിൽ നിന്ന് ഐഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല വലിയ അഴിമതിക്ക് കൂട്ടുനിന്നിരിക്കുന്നു എന്നാണ് അവരുടെ ആരോപണം ജലീലിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇടതുപക്ഷത്തിനെതിരെ ആരോപണ ശരങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന രമേശ് ചെന്നിത്തല അങ്ങനെ ഐഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജലീൽ ഖുർആൻ വാങ്ങിയതിൽ എന്താണ് തെറ്റ് എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത് ഐഫോൺ ഗ്രൂപ്പ് എന്ന് വരെ രമേശ് ചെന്നിത്തലയുടെ ഈ ഐഫോൺ വാങ്ങലിനെ അധിക്ഷേപിച്ചുകൊണ്ട് റഹീമും റിയാസുമൊക്കെ സജീവമായി രംഗത്തുണ്ട് രമേശ് ചെന്നിത്തലയാണെങ്കിൽ ഐഫോൺ പോയിട്ട് എന്തെങ്കിലും ഒരു ഉപഹാരം ആ ദേശീയ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ താൻ വാങ്ങിയിട്ടില്ല എന്ന് ആണയിട്ട് പറയുന്നു ഐഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് താനല്ലേ വാങ്ങേണ്ടത് തനിക്ക് തരാനുള്ള ഐഫോൺ ആണെങ്കിൽ അത് തൻ്റെ കൈവശമല്ലേ തരേണ്ടത് അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപഹാരം യുഎഇ ദേശീയ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ തനിക്ക് നൽകിയിട്ടില്ല എന്ന് രമേശ് ചെന്നിത്തല ആവർത്തിച്ച് പറയുകയാണ് തനിക്ക് നൽകാനെന്നുള്ളതിൻ്റെ പേരിൽ വാങ്ങിയ ആ ഫോൺ സ്വപ്ന സുരേഷ് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു നോക്കൂ എന്നും അദ്ദേഹം പറയുന്നു ഇത് വലിയ സാഹസം നടത്തേണ്ടുന്ന പരിപാടിയൊന്നുമല്ല കാരണം ഈ 6 ഐഫോണുകൾ വാങ്ങിയതിൻ്റെയും ബില്ല് ഈ ഫോണുകളുടെ IMI നമ്പറുകൾ സഹിതം സന്തോഷ് ഈപ്പൻ ഹാജരാക്കിയിട്ടുണ്ട് കോടതിയിൽ അത് പുറത്തു വന്നിട്ടുമുണ്ട് ആ ബില്ലിൻ്റെ വിവരങ്ങളൊക്കെ അതൊരു എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈബർ സേനയ്ക്ക് അത് കൈമാറിക്കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായി കണ്ടുപിടിക്കാൻ സാധിക്കും ആ IMI നമ്പറിലുള്ള ഫോൺ എവിടെയുണ്ട് എന്നുള്ളത് അങ്ങനെ ഒന്ന് കണ്ടുപിടിച്ച് വ്യക്തത വരുത്തിയതിന് ശേഷം രമേശ് ചെന്നിത്തലയാണോ ആ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഈ ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ കൂടി പാഴിപ്പോകാതെ സൂക്ഷിക്കാമായിരുന്നു യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു പിടിവള്ളി ഈ വിഷയത്തിൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഇടത്താണ് ഇത്തരത്തിൽ കേട്ട പാതി കേൾക്കാത്ത പാതി ഈ ഐഫോൺ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഇനി രമേശ് ചെന്നിത്തലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ യുഎഇയുടെ ദേശീയ ദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കപ്പാസിറ്റിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ നിന്ന് ഉപഹാരം എന്തെങ്കിലും വാങ്ങുന്നതിനുള്ള മൗഢ്യം താൻ കാണിക്കില്ല എന്നാണ് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജനകീയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് രമേശ് ചെന്നിത്തലയോ പിണറായി വിജയനോ കെ സുരേന്ദ്രനോ ആരുമായിക്കൊള്ളട്ടെ അവർ ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഉപഹാരങ്ങൾ കൈപ്പറ്റുന്നത് പൊതുപ്രവർത്തനത്തിന് ചേർന്നതല്ല രാഷ്ട്രീയക്കാരൻ്റെ അന്തസ്സിനു ചേർന്നതല്ല പ്രത്യേകിച്ച് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകളാകുമ്പോൾ അതിന് നിയമപരമായ പ്രശ്നങ്ങൾ കൂടി കൈവരും അതുകൊണ്ട് തന്നെ അങ്ങനെ സ്വപ്ന സുരേഷിൽ നിന്ന് ഒരു ഐഫോണൊക്കെ ആ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഉപകാരമായി വാങ്ങുന്നതിനുള്ള മൗഢ്യം രമേശ് ചെന്നിത്തലയെ പോലെ പരിണിത പ്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ കാട്ടുമെന്ന് കരുതുകയും വയ്യ അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞതിനെ മുഖവിലയ്ക്ക് എടുക്കാൻ തന്നെയായിരിക്കും കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ആളുകളൊക്കെ ശ്രമിക്കുക കാരണം അത്ര ക്ലിയർ കട്ടായി രമേശ് ചെന്നിത്തല അക്കാര്യത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട് താൻ ഫോൺ വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ ഫോൺ ആർക്ക് കിട്ടി എന്നുള്ളതിന് ഉത്തരം പറയേണ്ടുന്ന ബാധ്യത രമേശ് ചെന്നിത്തലയ്ക്കില്ല ഈ ആരോപണം ഉന്നയിക്കുന്നവർക്കാണ് സൈബർ സംവിധാനങ്ങളൊക്കെ കൈവശമുണ്ട് അത് ഉപയോഗിച്ച് കൃത്യമായി കണ്ടുപിടിക്കാവുന്നുള്ളതേ ഉള്ളൂ അതായത് രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പൂച്ചെണ്ട് പോലും
ഉപഹാരമായി വാങ്ങുന്നത്. അത് സാമ്പത്തിക നഷ്ടം ആ ചടങ്ങ് സംഘടിപ്പിക്കുന്നവർക്ക് ഉണ്ടാക്കുന്നതാണ് എങ്കിൽ നല്ല കാര്യമല്ല എന്ന് ചിന്തിക്കുന്ന പൊതുപ്രവർത്തകരുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞ ആ കാര്യത്തോട് ഒരു ഐഫോൺ ഉപഹാരമായി വാങ്ങേണ്ടുന്ന സ്റ്റാറ്റസ് കീപ്പ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല താൻ എന്നുള്ളത്. താൻ ഉപയോഗിക്കുന്ന ഫോണും ഭാര്യ ഉപയോഗിക്കുന്ന ഫോണും സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്നുകൂടി ചെന്നിത്തല പറഞ്ഞു വയ്ക്കുമ്പോൾ ഇനി സമൂഹമാധ്യമങ്ങളിൽ കൂടിയും അല്ലാതെയും ഒക്കെ ചെന്നിത്തലയെ ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്താനുള്ള മോശക്കാരനാക്കി മാറ്റാനുള്ള ശ്രമത്തിന് നേതൃത്വം നൽകുന്നവർ തന്നെ. അതിന് ക്ലാരിറ്റിയും ഉണ്ടാക്കണം. നേരത്തെ നീതുവിൻ്റെ വിഷയം ഉണ്ടായതുപോലെ അവസാനം ആ പോസ്റ്റുകൾ പിൻവലിച്ച് ഓടുന്നതിന് പിന്നാലെ ഇതെല്ലാം ചെയ്തത് അനിലക്കരയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുരുട്ട് ബുദ്ധിയും കൂടി അതിനകത്ത് കൊണ്ടുവന്നിരുന്നുവല്ലോ. ആ കുരുട്ട് ബുദ്ധികളും പൊളിയുന്നത് തുടരെ തുടരെ പൊളിയുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അത്തരത്തിൽ ആരോപണങ്ങളെല്ലാം ഒരാവേശത്തിൻ്റെ പുറത്തുണ്ടാക്കുന്ന ആരോപണങ്ങളെല്ലാം പെട്ടെന്ന് മുനയൊടിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുക എന്നുള്ള വ്യഗ്രതയിൽ ചാടിപ്പിടിച്ച് അർദ്ധരാത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റൊക്കെ തട്ടിക്കൂട്ടി വിടുന്ന ഈ ആരോപണങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ ഈ വിഷയങ്ങളിൽ ആരോപണ വിധേയരായി നിൽക്കുന്നവർ എന്നുള്ള നിലയിൽ അവർക്ക് കൂടുതൽ പരിക്കേൽപ്പിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധമാണ് ഉണ്ടാകേണ്ടത് ഇടത് സൈബർ പോരാളികൾക്കൊക്കെ.